ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ 4 മണി പലഹാരവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അവൽ നനച്ചതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 3 കപ്പ് അവലാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ചുവന്ന അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവൽ വെച്ചിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ 3 കപ്പ് വളരെ കനം കുറഞ്ഞിട്ടുള്ള അവലാണ് എടുത്തിരിക്കുന്നത്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ 4 മണി പലഹാരമാണിത്. ഞാൻ ഈ അവലൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ നല്ല കനം കുറഞ്ഞിട്ടുള്ള അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള മറ്റു ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 3/4 കപ്പ് ശർക്കര ചീകിയതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ 3 ചേരുവകളും ചേർത്തിട്ട് അവൽ നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ 3 കപ്പ് അവലിലേക്ക് എടുത്തു വെച്ചിരുന്ന 1.5 കപ്പ് തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഈ തേങ്ങയുടെ ആ ഒരു നനവിലാണ് നമ്മൾ ഈ അവൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അല്പസമയം ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഈ അവലും തേങ്ങയും ഒക്കെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് ഇതിലേക്ക് ശർക്കര ചേർക്കുന്നത്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്തിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. ശർക്കര ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ ഈ തേങ്ങയും അവലും ഒക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അവൽ നനച്ചെടുക്കുമ്പോൾ പണ്ടത്തെ സ്കൂൾ കാലമൊക്കെയാണ് ഓർമ്മ വരുന്നത്. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ 4 മണിക്ക് ചായയുടെ ഒപ്പം ഇതുപോലെ അവൽ നനച്ചതോ അല്ലെങ്കിൽ അവലോസ് പൊടിയൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു സ്കൂൾ കാലഘട്ടമൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരയാണ് അടുത്തതായിട്ട് ചേർക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ 3/4 കപ്പ് ശർക്കര ചീകിയെടുത്തതാണ് ചേർക്കുന്നത്. ആദ്യം നിങ്ങൾ ഒരുപാട് ശർക്കര അങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 1/2 കപ്പ് ശർക്കര ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരു 3 കപ്പ് അവലിലേക്ക് 3/4 കപ്പ് ശർക്കര ചീകിയതും 1.5 കപ്പ് തേങ്ങ ചിരകിയതുമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ ശർക്കര എടുത്തു കഴിഞ്ഞാൽ നല്ല പാകത്തിനുള്ള മധുരം ഉണ്ടാകും. ശർക്കരയൊക്കെ ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാകും. അപ്പോൾ ഇത് തയ്യാറാക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ ശർക്കരയും തേങ്ങയും അവലും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ അവൽ നനച്ചത് പഴം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂട് ചായക്കൊപ്പം ഇത് കഴിക്കാവുന്നതാണ്. ഇതൊരു 15 മുതൽ ഒരു 30 മിനിറ്റ് വരെ വെച്ച ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. നമുക്കിത് തയ്യാറാക്കി ഉടനെ തന്നെയും കഴിക്കാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നാടൻ പലഹാരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനലിലെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്താൽ വളരെ നന്നായിരുന്നു. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. താങ്ക്